കഴിയും, അതിനെ എന്തെങ്കിലും പേടിപ്പെടുത്തുക, ഭയപ്പെടുത്തുക, അക്രമാസക്തനാവുക, അപ്പോഴല്ല ഇങ്ങനെ രോമം ഇങ്ങനെ എഴുന്നേൽക്കും. മനുഷ്യനിൽ അതേ അവസ്ഥ, നമ്മളുണ്ടായിരുന്ന ആ ലുപ്ത അവയവം അല്ലെങ്കിൽ ലുപ്ത ശേഷി അല്ലെങ്കിൽ വെസ്റ്റീജിയൽ ആയിട്ടുള്ള ഫാക്കൽറ്റി നമ്മളിൽ അതേ കണക്ക് വർക്ക് ചെയ്യുന്നതാണ്. നമ്മളുടെ രോമം എഴുതാനായിട്ട് നമുക്ക് രോമം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഇത് ഇങ്ങനെ വന്നിട്ട് രോമാഞ്ചം ഉണ്ടാവും. മനസ്സിലായി? നമ്മുടെ രോമാഞ്ചം ഉണ്ടല്ലോ, ഈ ഇങ്ങനെ തണുത്ത് വരും, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ശരീരം ഇങ്ങനെ. ശരിക്കും രോമം ഇല്ലാത്തതുകൊണ്ടാണ്. ശരിക്കും നമ്മൾ എക്സ്ട്രീം കോൾഡ്, ചൂട്, തണുപ്പ്, ഭീതി ഇതൊക്കെ വരുമ്പോഴാണ് നമ്മുടെ രോമം എഴുന്നത് കൊണ്ട്. രോമം എഴണം, രോമം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് രോമാഞ്ചമായിട്ട് തോലാഞ്ചം എന്താണ് അതിന് പറയുക, അതുണ്ടായി. അത് ശരിക്കും നമ്മളുടെ മുൻഗാമികൾക്കുണ്ടായിരുന്ന ഈ ശരീരം വലുതാക്കി കാണിച്ച് എതിരാളികളെ വിറപ്പിച്ചോടിക്കുന്ന ആ പ്രതിരോധ സങ്കേതത്തിൻ്റെ തുടർച്ച നമ്മളിൽ വന്നാണ് ഇപ്പോൾ രോമാഞ്ചമായിട്ട് മാറുകയും അത് നോവലിസ്റ്റുകൾക്ക് വലിയ ഹരമായി തീരുകയൊക്കെ ചെയ്തത്. കണ്ടോ, ഇങ്ങനെ തിന്നത്ത് വരാത്ത ആരെങ്കിലും ഉണ്ടോ? ഇനി അവസാനത്തെ സ്ലൈഡുകളിലേക്ക് നമ്മൾ കിടക്കുകയാണ്. എവല്യൂഷനിൽ ഏറ്റവും വലിയൊരു രസം, എവല്യൂഷൻ എന്തുകൊണ്ട് സംഭവിക്കും? ഒരു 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 എലി എടുക്കുക. എലിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പല്ലാണ്. പല്ല് നല്ല പല്ലാണെങ്കിൽ എലി അടിപൊളിയായിട്ട് ജീവിക്കും. പല്ല് മോശമാണെങ്കിൽ എലിയുടെ കാര്യം, അതിന് പല്ല് വെച്ചാണ് അതിൻ്റെ ഭാഷയും അതിൻ്റെ ഗ്രാമറും എല്ലാം പല്ലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാച്ചുറൽ സെലക്ഷൻ വഴി, നിങ്ങൾ നാച്ചുറൽ സെലക്ഷൻ ഇവിടെ വന്ന് പറയുന്നു, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പല്ല് നീണ്ടു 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 വരണ്ടേ? ഇപ്പോൾ പുലി മാൻ, പുലി മാനെ ഓടിക്കുന്നു, മാൻ പുലിയെ ഓടിക്കുന്നു. ഞാൻ ഇതൊരു ഉദാഹരണം കണ്ട് വേറെ രീതിയിൽ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ ഈ വേറെ രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ രണ്ടിനും ലോകത്തെ ഏറ്റവും കൂടുതൽ സ്പീഡുള്ള വേഗതയുള്ള ജീവികൾ നാച്ചുറൽ സെലക്ഷൻ ശരിയായതുകൊണ്ട് ഇരകളും ഇരപിടിയന്മാരുമാണ്. എന്തുകൊണ്ട്? അവർക്കും ഓടണം, ഇവർക്കും ഓടണം. ഇരകൾക്ക് ഓടിയെങ്കിലേ രക്ഷപ്പെടാൻ കഴിയൂ, ഇരപിടിയന്മാർക്ക് ഓടിയെങ്കിലേ ഇരകളെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വേഗതയുള്ള ജീവികളിൽ മിക്കതും ഒന്നുകിൽ വലിയ ഇരകളോ അല്ലെങ്കിൽ ഇരപിടിയന്മാരോ ആയി മാറി. അവരെ എങ്ങനെ രക്ഷപ്പെടുക? അപ്പോൾ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ എന്താണ് ഇരപിടിയന്മാർ ഇരകൾക്ക് വേണ്ടത്? നീണ്ട കാലുകളുണ്ടെങ്കിൽ കൂടുതൽ ഡിസ്റ്റൻസ് താണ്ടി പോവാം. നീണ്ട കാലുകൾ, അങ്ങനെയാണെങ്കിൽ മാനൊക്കെ നീണ്ടു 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 ഇങ്ങനെ പോകണ്ടേ? ചില മൗലവിമാരൊക്കെ ചോദിക്കും, അങ്ങനെ എന്താ മക്കളെ പോവാത്തേ, എന്താ മക്കളെ പോവാത്തേ? അങ്ങനെയാണെങ്കിൽ എലിക്ക് പല്ലാണ് പറ അങ്ങനെ പല്ലിങ്ങനെ നാച്ചുറൽ സെലക്ഷൻ വഴി പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരേ ഏക്കർ 45 സെൻറ് പല്ല് വരണ്ടേ? എന്താ മക്കളെ പോവാത്തേ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നാച്ചുറൽ സെലക്ഷൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സങ്കേതമാണ് ഒരു സമ്പദ് വ്യവസ്ഥ. അതായത് ഓരോ റിസോഴ്സും ഒരു സമ്പദ് വ്യവസ്ഥയിലാണ്. നമ്മളൊരു സ്വതന്ത്ര കമ്പോള വ്യവസ്ഥയിൽ വില നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? ഡിമാൻഡ് ആൻഡ് സപ്ലൈ. ഡിമാൻഡ് കൂടുമ്പോൾ സപ്ലൈ ഇല്ലെങ്കിൽ വില കൂടും, സപ്ലൈ കൂടുമ്പോൾ ഡിമാൻഡ് ഇല്ലെങ്കിൽ വില കുറയും. ഇലാസ്റ്റിസിറ്റി എന്നൊക്കെ പറഞ്ഞാൽ, ഞാൻ എക്കണോമിക്സിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചാണ് വില നിശ്ചയിക്കുന്നത്. അപ്പം ഒരു എലിക്ക് കൂടുതൽ ശക്തിയേറിയ പല്ലുകൾ ഉണ്ടെങ്കിൽ അതിന് നേട്ടമാണ്, നേട്ടമല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് അതിൻ്റെ പല്ലുകൾ അങ്ങ് അതിഭീകരമായി പോകുന്നില്ല? എല്ലാ എലികൾക്കും ഏതാണ്ട് ഒരു പർട്ടിക്കുലർ അവസ്ഥയിൽ പല്ലുകൾ നിൽക്കുന്നു. എല്ലാ മാനുകൾക്കും ഒരു പർട്ടിക്കുലർ അവസ്ഥയിൽ കാലുകൾ നിൽക്കുന്നു. എന്തുകൊണ്ടാണ്? അതിനെയാണ് നമ്മൾ ബോഡി എക്കോണമി പഠിക്കേണ്ടത്. പല്ലുകളും പല്ലുകൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യം വേണ്ട സാധനം കാൽസ്യമാണ്. നമ്മുടെ ശരീരത്തിലുള്ള കാൽസ്യത്തിൻ്റെ അളവിന് ഒരു പരിധിയുണ്ട്. നമുക്ക് പല്ല് വേണം, അതുകൊണ്ട് കുറേ കാൽസ്യം ഇറക്കുമതി ചെയ്യാമെന്നു പറഞ്ഞാൽ നടക്കത്തില്ല. പല്ല് നമ്മുടെ ഉള്ള കാൽസ്യത്തിൻ്റെ ഒരു പരിധിയുണ്ട്. അപ്പോൾ നമ്മളിലുള്ള കാൽസ്യത്തിൻ്റെ മഹാഭൂരിപക്ഷവും നമ്മൾ പല്ലിനായിട്ട് ഉപയോഗിക്കുകയാണ്. എലി ഉപയോഗിക്കുകയാണെങ്കിൽ വേറെ ചില ഏരിയയിൽ കുറവ് വരും. ഏതാണ്? അസ്ഥി ഉണ്ടാക്കാനും എല്ലുണ്ടാക്കാനും ഇതേ കാൽസ്യമാണ് വേണ്ടത്. ഈ കാൽസ്യം എല്ലാം കൂടെ വാരി പല്ല് കൊണ്ട് കൊടുത്താൽ അസ്ഥി ഉണ്ടാക്കാൻ കാൽസ്യം ഇല്ലാതെ വരികയും അസ്ഥി ദുർബലമാവുകയും അസ്ഥി ഒടിയുകയും ചെയ്യും. അപ്പോൾ പല്ലുണ്ടാക്കിയാൽ നേട്ടം, പക്ഷേ അസ്ഥി ഒടിഞ്ഞു കഴിഞ്ഞാലും നോക്കോട്ടമാണല്ലോ. ഇതേ ഇത് തന്നെയാണ് ഈ മാൻ്റെ കാര്യത്തിൽ. കാലിന് നീളം കൂടാനായിട്ട് മുഴുവൻ കാൽസ്യവും പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ കാലിന് നീളം കൂടുമ്പോൾ ഒരു പ്രശ്നം എന്താ വരുന്നത്? കാല് നീളം കൂടിയ കാല് ഒടിയാനുള്ള സാധ്യതയും കൂടുതലാണ്. കാലൊടിയുന്ന മാനുകൾക്ക് വീണ്ടും അതിൻ്റെ അടുത്ത തലമുറയിലേക്ക് പോകാനും പ്രജനനം നടത്താനും സാധിക്കില്ല. അപ്പോൾ ഒരു എക്സ്ട്രീമിലേക്ക് നമ്മൾ പോകുമ്പോൾ വേറൊരു ഭാഗത്ത് കുഴപ്പം വരുന്നു. എലിക്കാണെങ്കിൽ പല്ലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലുകൾക്ക് ക്ഷയം സംഭവിക്കുന്നു, അതിൻ്റെ അതിജീവനശേഷി കുറയുന്നു. ഇപ്പോൾ മാൻ്റെ ആണെങ്കിൽ കാലുകൾക്ക് നീളം കൂടി കൂടി വരുമ്പോൾ ആ കാല് ഒടിയാനുള്ള സാധ്യത കൂടുന്നു. അപ്പോൾ എങ്ങനെ വരും? അതൊരു ഇക്വിലിബ്രിയത്തിലേക്ക് വരും, ഒരു സന്തുലനാവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ അങ്ങോട്ട് കൂടാനും പറ്റില്ല, അങ്ങനെ അങ്ങോട്ട് കുറയാനും പറ്റില്ല. അതാണ് അവിടെ സംഭവം. പക്ഷേ കാലാകാലങ്ങളിൽ മാനുകൾ വേഗത കൂട്ടിക്കൂട്ടി വരികയാണ്. ഈ ഈ ഇക്വിലിബ്രിയം കൂട്ടിക്കൂട്ടി, അതാണ് പറയുന്നത്, ദേ ആർ റണ്ണിങ് ഫാസ്റ്റർ
ടു റിമെയിൻ ഇൻ ദ സെയിം പ്ലേസ് എന്നാണ്. അതേ സ്ഥലത്ത് നിൽക്കാനായിട്ട് കൂടുതൽ വേഗത്തിൽ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുലിയും ഓടിക്കൊണ്ടിരിക്കുകയാണ്, മാനും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ബോഡി എക്കോണമി എന്ന് പറയുന്ന ആസ്പെക്ട് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ജീവിക്ക് അനുകൂലമായ ഒരു ഗുണം അങ്ങനെ അങ്ങ് കയറി പോവാത്തതെന്ന് മനസ്സിലാവും. ഇത്രയും വലിയ പല്ലുള്ള എലി ഉണ്ടാവില്ല. കാര്യം അത് അതിൻ്റെ എക്കോണമി, അതൊരു ഒരു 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 നാച്ചുറലായി സെലക്ട് ചെയ്യപ്പെടും. ഒരു എക്വിലിബ്രിയം, ഒരു സന്തുലനാവസ്ഥയിലേക്ക് പോകും. ആ പല്ല് അങ്ങനെ തന്നെ പോകും. അങ്ങനെ പോയില്ലെങ്കിൽ അതിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്ത് അതിൻ്റെ തലമുറ അതിജീവിക്കില്ല. അതാണ്, അതിജീവിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇനി ഇത് തന്നെയാണ് നിങ്ങൾ കനോപ്പികൾ ഉണ്ടാവുന്നത്. ഈ കണ്ടിട്ടുണ്ടോ, ഒരു വൃക്ഷങ്ങളെല്ലാം ചേർന്ന് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ ഉയരം എങ്ങനെ ഉണ്ടാവുന്നത്, അടുത്ത വൃക്ഷത്തിൻ്റെ ഉയരത്തെ ആശ്രയിച്ചാണ്. വൃക്ഷക്കൂട്ടങ്ങൾ ചേർന്ന കനോപ്പികൾ ഇതേ കണക്കുള്ള ഇതുണ്ടാവാൻ കാര്യം ഉണ്ടല്ലോ. ഇതേ കണക്കുള്ള സാധനം ഉണ്ടാവാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വൃക്ഷങ്ങളും സൂര്യപ്രകാശം കിട്ടാനായി മത്സരിച്ച് ഒരേ ഉയരത്തിൽ ചെല്ലുന്നുണ്ടാ, മനസ്സിലായ? ഒരേ ഉയരത്തിൽ ചെല്ലുന്ന വൃക്ഷങ്ങൾ മാത്രമേ അതിജീവിക്കപ്പെടൂ. അങ്ങനെ കാലാന്തരത്തിൽ ചെല്ലുമ്പോൾ ആ വൃക്ഷങ്ങൾ ഒരു പർട്ടിക്കുലർ തോട്ടത്തിലോ ഒരു വനത്തിലോ ഉള്ള വൃക്ഷങ്ങൾക്ക് ഒരേ ഉയരം, ഒരു പർട്ടിക്കുലർ ഇനത്തിൽപ്പെട്ട വൃക്ഷങ്ങൾക്ക് ഒരേ ഉയരം. ഇതിൻ്റെ കാരണം ഇതൊരു മത്സരമാണ്, ആം റേസാണ്. അടുത്തുള്ളവൻ കൂട്ടുന്നു, ഇതും കൂട്ടുന്നു, കൂട്ടിയില്ലെങ്കിൽ നശിച്ചു പോകും. നശിച്ചു പോകുന്നത് നശിക്കാത്തവ മാത്രമേ വളർന്നു വരൂ. ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ കനോപ്പികൾ ഉണ്ടാകും, ആ പുല്ലുകൾ. അതാണ് ഇങ്ങനെ നീളം കൂടുന്നത്, അതുകൊണ്ടാണ്. വൃക്ഷങ്ങൾക്ക് നീളം കൂടേണ്ട ഒരു കാര്യമില്ല, ഈ തടി നമുക്ക് കിട്ടത്തില്ലെന്നല്ല ഉള്ളൂ. മനുഷ്യന് തടി ഉണ്ടാക്കാനല്ല വൃക്ഷങ്ങൾ നീളം കൂട്ടുന്നത്. വൃക്ഷങ്ങൾ നീളം കൂട്ടുന്നത് അതിന് സൂര്യപ്രകാശം സ്വീകരിക്കാനായിട്ടാണ്. നമ്മൾ പറയും നമുക്ക് തടി ഉണ്ടാക്കാനും നമുക്ക് നിലമ്പൂരൊക്കെ ഫാക്ടറി തുടങ്ങാനുമായിട്ടാണ് വൃക്ഷങ്ങൾ. ഏയ്, അങ്ങനെയല്ല, നഷ്ടമാണ് വൃക്ഷങ്ങൾക്ക്, നഷ്ടമാണ് ഈ തടി. അതാണിത് ആം റേസ് എന്ന് പറയുന്നത്, അതിനകത്ത് ആം റേസ് വരുന്നത്. അപ്പോൾ ഒരു ചില പറഞ്ഞാൽ കൈ നോക്കിയിട്ട് പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരാൾ ഇവിടെ നിന്ന് എത്ര നേരം പറയൂ എന്നുള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിച്ചു. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും വലിയൊരു ജനക്കൂട്ടം സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറമാണ്. അവസാന നിമിഷം വരെ ഇരുന്ന ഇത്രയും പേര്, വളരെയധികം എന്താ പറയുക, സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാനായി എനിക്കൊരു അവസരം തന്ന കേരള യുക്തിവാദി സംഘത്തിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കും എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇനി